ഗൈസ്, ടുഡേ ഞാൻ ഒരു സൂപ്പർ ഡ്രിങ്കുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. മീൻസ് നമുക്ക് ചുമ വരുമ്പോഴേക്കും അതിനെ എങ്ങനെ മാറ്റാം. അപ്പം എത്ര പഴകി കിടക്കുന്ന ചുമയാണെങ്കിലും അത് നന്നായിട്ട് മാറും. എനിക്ക് അനുഭവമുള്ള കാരണമാണ് ഒരു വീഡിയോ ചെയ്യാൻ ഓർത്തത്. ആരെങ്കിലുമൊക്കെ കാണുമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഗുണമുണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്നിട്ട് ഓർത്തിട്ടാണ്. ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്ത് തിളപ്പിക്കുക. അതിന് ശേഷം അതിൽ നമ്മുടെ വെറ്റില, ഈ തളർ വെറ്റിലയില്ലേ, വെറ്റിലയിൽ ഒരെണ്ണം എടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും പിച്ചിക്കീറിയിട്ട് ആ വെള്ളം തിളച്ചതിന് ശേഷം 1-2 നുള്ള് നമ്മളുടെ കുരുമുളക് പൊടി എടുത്ത് ഇത് പൊട്ടിയുക. അതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി അതുകൂടി ഇതിനകത്ത് ഇടണം. എന്നിട്ട് ആ വെള്ളം നമ്മൾ ചെറു ചൂടോട് കൂടി അത് കുടിച്ച് കഴിയുമ്പോഴേക്കും എത്ര കാലപ്പഴക്കമുള്ള കഫമാണെങ്കിലും അത് പോവും. ചുമ പോയി നല്ല നമ്മൾ ഹെൽത്തി ആകും. ഇപ്പം അറിയാമല്ലോ, നല്ല മഴയുടെയും പിന്നെ കൊറോണയുടെയും ഡെങ്കുവിൻ്റെ അങ്ങനെയൊക്കെയുള്ള സീസണാണ്. മഴ കഫ് ഉണ്ടാകാൻ എല്ലാവർക്കും ചാൻസ് ഉണ്ട്. അത് കാരണം നല്ലൊരു സൂപ്പർ ഡ്രിങ്ക് എല്ലാവരും ഉപയോഗിച്ച് നോക്കും. എല്ലാവരും ഹെൽത്തി ആയിട്ട് സ്റ്റേ ബ്ലെസ്ഡ് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നത്. എല്ലാവർക്കും നല്ലൊരു ഹെൽത്തി, ഒരു ഹാപ്പി ഡേ ആശംസിക്കുന്നു.